എല്ലാ മേഖലയിലും സ്ത്രീകളുടെ ശക്തി കാണിച്ചു കഴിഞ്ഞു. കായികത്തിലായാലും അഭിനയത്തിലായാലും അതിൽ ക്യാമറയുടെ പുറകുവശത്തായാലും എന്തിന് തെങ്ങ് കയറാൻ വരെ സ്ത്രീകൾ ഇപ്പോൾ മുന്നിലാണ്. അങ്ങനെ എല്ലാ മേഖലയിലും സ്ത്രീകൾ വളരുമ്പോൾ അവരുടെ പ്രശസ്തിയും കൂടെ വളരും. അത് ബാക്കിയുള്ളവർക്കും പ്രചോദനമാകും. സിനിമയിലാണെങ്കിൽ കരയാനും സ്നേഹം കാണിക്കാനും മാത്രമാണ് സ്ത്രീകൾ എന്നതിന് മാറ്റി എഴുതിച്ച നിരവധി സ്ത്രീ കഥാപാത്രങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കോമഡി പുരുഷന്മാർക്ക് മാത്രം പറ്റിയ ഒന്നല്ല, മറിച്ച് സ്ത്രീകൾക്കും അതിഗംഭീരമായി ഇതിൽ തിളങ്ങാൻ സാധിക്കുമെന്ന് തെളിയിച്ചു തന്ന നിരവധി താരങ്ങളുണ്ട് മലയാളത്തിൽ. KPC ലളിത, ഉർവശി, ഫിനോമിന, സുകുമാരി അമ്മ, ബിന്ദു പണിക്കർ, അങ്ങനെ നിരവധി മലയാള നായികമാരാണ് നമുക്ക് ചിരിസമ്മാനം നൽകിയത്. ഇന്നും മലയാളത്തിൽ ഓർത്തിരിക്കുന്ന മനോഹരമായ കോമഡി കഥാപാത്രങ്ങൾ സമ്മാനിച്ച അഭിനേതാക്കൾ കൂടിയാണ് ഇവർ. ഇത് ബിന്ദു പണിക്കറായാലും സഹോദരിയായും ഭാര്യയായും അമ്മയായും ഒക്കെ മലയാളികളുടെ മുന്നിൽ വന്ന് ചിരിപ്പിച്ചിട്ടുണ്ട്. 1968 April 21 കോഴിക്കോടാണ് മലയാള ചലച്ചിത്രവേദിയിലെ പ്രശസ്ത അഭിനേത്രി ബിന്ദു പണിക്കർ ജനിച്ചത്. 1992 സിബി മലയൽ സംവിധാനം ചെയ്ത കമലതളം എന്ന ചിത്രത്തിലൂടെ ചലച്ചിത്ര രംഗത്തെത്തിയ താരം ഹാസ്യ താരമായി പിന്നീട് തിളങ്ങി. ദാമോദര പണിക്കരുടെയും നീനയുടെയും മകളായാണ് ബിന്ദു ജനിച്ചത്. അച്ഛൻ ഹിന്ദു പണിക്കർ വിഭാഗത്തിൽപ്പെട്ട ആളും അമ്മ ക്രിസ്ത്യാനിയുമായിരുന്നു. ഇരുവരുടെയും ഒരു പ്രണയ മിശ്ര വിവാഹമായിരുന്നു. ബിന്ദു പണിക്കറിന് ഒരു ജ്യേഷ്ഠനും ഒരു അനുജനുമുണ്ട്. ജ്യേഷ്ഠന്റെ പേര് ഹരികുമാർ എന്നും അനുജന്റെ പേര് രവികുമാർ എന്നുമാണ്. താരത്തിന്റെ അച്ഛൻ ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ നിന്ന് റിട്ടയർ ആയതിനു ശേഷം കൊച്ചി പോർട്ട് ട്രസ്റ്റിൽ ഉദ്യോഗസ്ഥനായി ജോലി ചെയ്തു. അമ്മ നീന വീട്ടമ്മയാണ്. അച്ഛന്റെ ഉദ്യോഗസ്ഥ മൂലം വളർന്നത് എറണാകുളത്ത് വെല്ലിംഗ്ടൺ ദ്വീപിലായിരുന്നു. ഇവിടെയായിരുന്നു ഈ കുടുംബം മുഴുവൻ താമസിച്ചിരുന്നത്. ബ്രിസ്കോ സ്കൂളിൽ നിന്നും വിദ്യാനികേതൻ സ്കൂളിൽ നിന്നുമാണ് താരം സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അതിനുശേഷം താരം ഫാർമസിസ്റ്റ് ഡിപ്ലോമ പാസ്സായി. അതിനുശേഷം കുറച്ചുകാലം നൃത്ത പഠനം തുടങ്ങി. കലാഭവനിൽ നിന്ന് ശാസ്ത്രീയ നൃത്തത്തിൽ പരിശീലനവും നേടി. അങ്ങനെയാണ് കമലതളത്തിലെ അഭിനയിച്ചുകൊണ്ട് ചലച്ചിത്രവേദിയിലേക്ക് എത്തുന്നത്. നർത്തകിമാരെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരസ്യത്തിൽ ബിന്ദു അറിയാതെ ഒരു സുഹൃത്ത് അപേക്ഷ അയക്കുകയും തുടർന്ന് ഓഡീഷന് വേണ്ടി കത്ത് ലഭിക്കുകയും ആയിരുന്നു. ഇങ്ങനെയായിരുന്നു കമലതളത്തിലെത്തിയത്. കമലതളത്തിൽ പ്രത്യക്ഷപ്പെട്ട ഇവർ തൊട്ടടുത്ത വർഷം കളിപ്പാട്ടം എന്ന സിനിമയിലും അഭിനയിച്ചു. മലയാള സിനിമയിലെ ഒട്ടുമിക്ക നായകന്മാരുടെ കൂടെയും അഭിനയിക്കാൻ അവസരം ലഭിച്ചു. കാബൂളിവാല, തൂവൽ കൊട്ടാരം, ഉദ്യാനപാലകൻ, സല്ലാപം, അർജുനൻ പിള്ളയും അഞ്ചു മക്കളും, കഥാനായകൻ, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം, നിറം, ജോക്കർ, നാരായണത്തെ തമ്പുരാൻ, സൂത്രധാരൻ, നരിമാൻ, കുഞ്ഞിക്കൂനൻ, ബാംബു ബോയ്, CAD മൂസ, വെള്ളിത്തിര, അങ്ങനെ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. 2015 അമർ അക്ബർ ആന്റണി എന്ന ചിത്രമാണ് താരം അവസാനമായി അഭിനയിച്ചതിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സൂത്രധാരൻ എന്ന സിനിമയിലെ അഭിനയത്തിന് കേരള സംസ്ഥാന ഫിലിം അവാർഡിലെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം ലഭിച്ചു. ഈ സിനിമയിലെ ദേവുമ്മ എന്ന കഥാപാത്രം അത്രമേൽ പ്രശംസ അർഹിച്ചതായിരുന്നു. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം എന്ന സിനിമയിൽ ബിന്ദു പണിക്കരുടെ കഥാപാത്രം ടിക്ടോക്കിലൂടെയും ഡബ് സ്മാഷ് വീഡിയോയിലൂടെയും നമ്മൾ കണ്ടിട്ടുണ്ട്. താരം ചെയ്ത എല്ലാ കഥാപാത്രവും ഒന്നിനൊന്ന് മെച്ചമാണ് എന്ന് തന്നെ പറയാം. സംവിധായകനായിരുന്ന ബിജു ബി നായരാണ് താരത്തിന്റെ ആദ്യ ഭർത്താവ്. 27 October 1997 ഈ വിവാഹം നടന്നത്. ഇരുവർക്കും കല്യാണി ബി നായർ എന്ന ഒരു മകളുണ്ട്. ബിജു നായർ 6 ശേഷം 2003 ഹൃദയാഘാതം മൂലം നിര്യാതനായി. അതിനുശേഷം 2009 നടൻ സായികുമാറിനെ ബിന്ദു പണിക്കർ വിവാഹം കഴിച്ചു. ഇപ്പോൾ ബിന്ദുവും സായികുമാറും കല്യാണിയും കൊച്ചിയിലാണ് താമസം. സായികുമാറിന്റെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ബിന്ദുവിന്റെ വിവാഹം തകർത്തുവെന്ന് ആദ്യ ഭാര്യ പ്രസന്ന ആരോപണമൊക്കെ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണത്തെ ഇരുവരും നിഷേധിച്ചിരുന്നു എങ്കിലും വിവാഹമോചനം ലഭിച്ച ഉടൻ തന്നെ ഇവർ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇത് ധാരാളം വാർത്തകൾക്കും ഗോസിപ്പുകൾക്കും വഴിയൊരുക്കി. പല ഗോസിപ്പുകൾക്കും സായികുമാറും ബിന്ദു പണിക്കരും ചെവി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ആദ്യം ബിന്ദു പണിക്കരുടെ പേരിനോടൊപ്പം സായികുമാറിന്റെ പേരിനെ ചേർത്ത് ഗോസിപ്പുകൾ വരുന്നതിന് മുൻപ് തന്നെ പല സ്ത്രീകളുടെ പേരിലും സായികുമാറിന്റെ പേരിൽ വിവാദങ്ങളും ഗോസിപ്പുകളും ഉണ്ടായിട്ടുണ്ട്. അവസാനം കേട്ട പേരായിരുന്നു ബിന്ദു പണിക്കരുടേത്. അധികം അടുപ്പമൊന്നും ഇല്ലായിരുന്നു ഇവർ തമ്മിൽ. പക്ഷേ ബിന്ദു പണിക്കരുടെ ആദ്യ ഭർത്താവ് ബിജുവുമായി സായികുമാറിന് നല്ല സൗഹൃദമായിരുന്നു.
ഭർത്താവ് മരിച്ച് കൈക്കുഞ്ഞുമായി എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ബിന്ദുവിനെ സായികുമാർ സ്വീകരിച്ചത്. ഈ കഥയ്ക്കെല്ലാം കാരണം അമേരിക്കയിലെ ഒരു ഷോയിലേക്ക് ബിന്ദുവും സ്വായും പോയതാണ്. അവിടെ പോയി നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ വാർത്തകൾ പ്രചരിച്ചത് ഇവർ തമ്മിലുള്ള റൂമേഴ്സ് ആയിട്ടായിരുന്നു. ആ ഷോയിൽ ഇവർ ഒരേ തരത്തിലുള്ള ഒരേ കളറിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടതുകൊണ്ടാണ് വലിയ പ്രശ്നമായി അന്ന് പറഞ്ഞു നടന്നത്. അങ്ങനെ ഗോസിപ്പുകൾ വളർന്നുകൊണ്ടിരുന്നു. പിന്നീട് കുറച്ചുനാൾക്ക് ശേഷം സായിയും ചേച്ചിയും ഭർത്താവും ബിന്ദുവിന്റെ വീട്ടിൽ വന്ന് സംസാരിച്ചു. അങ്ങനെ വീണ്ടും ഒരു വിവാഹത്തിലേക്ക് ബിന്ദു പണിക്കരും സായികുമാറും എത്തി. 2019 April 10 ഇരുവരും രജിസ്റ്റർ വിവാഹം നടത്തിയത്. സായികുമാറിന്റെ വിവാഹമോചന കേസ് 2009 തുടങ്ങിയത്. 2017 ഇതിന്റെ വിധി വന്നതും തുടർന്ന് ബിന്ദു പണിക്കരും സായിയും വിവാഹിതരാവുന്നതും. പിന്നീട് ഇരുവരും പ്രത്യക്ഷപ്പെട്ടത് മകളുടെ ടിക്ടോക്ക് വീഡിയോയിലൂടെയാണ്. കല്യാണി ഒരു ടിക്ടോക്ക് താരവും ഡാൻസറും കൂടിയാണ്.